ഫ്രണ്ട്സ്, പാലക്കാടൻ പെറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൽ അലങ്കാര പക്ഷികളുടെ ഇടയിൽ പെട്ടെന്ന് തന്നെ പ്രചാരത്തിൽ വന്ന ഒരു പക്ഷിയാണ് കോക്ടെയിലുകൾ. ഒരുവിധം എല്ലാ പെറ്റ് ഷോപ്പുകളിലും ഇന്ന് ഇവ നിറസാന്നിധ്യമാണ്. ഇന്ന് ഇവയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. കോക്കഡോ ഫാമിലിയിൽപ്പെട്ട ഒരു ഓസ്ട്രേലിയൻ ബേർഡാണ് കോക്ടെയിൽ. ഏകദേശം 100 ഗ്രാമിനും താഴെ മാത്രം തൂക്കമുള്ള ഇവർ 10 മുതൽ 14 വയസ്സ് വരെ ജീവിക്കുന്നു. പൊതുവെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കോക്ടെയിലുകളാണ് വൈറ്റ് ഫേസ്, ലൂട്ടിനോ, നോർമൽ ഗ്രേ എന്നിവ. വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ തലഭാഗം മഞ്ഞ കലർന്ന വെള്ളയായിരിക്കും. ഇവയുടെ ഒരു പെയറിന് ഏകദേശം 5000 രൂപയ്ക്കടുത്ത് വില വരുന്നു. ലൂട്ടിനോ കോക്ടെയിൽ വെള്ള നിറത്തിൽ കാണുന്ന ഇവയുടെ തലയിൽ മഞ്ഞ കളറും കവിളുകളിൽ ഓറഞ്ച് പുള്ളികളും ഉണ്ടായിരിക്കും. ഏകദേശം ഒരു പെയറിന് 3000 രൂപയ്ക്കടുത്ത് വില വരുന്നു. നോർമൽ ഗ്രേ കോക്ടെയിലിനാണെങ്കിൽ വൈൽഡ് കോക്ടെയിലിൻ്റെ സെയിം നിറമായിരിക്കും. ഇവ ഒരു പെയറിന് ഏകദേശം 2500 രൂപയ്ക്കടുത്ത് വില വരുന്നു. പറന്നു നടക്കാൻ താല്പര്യം കൂടുതലുള്ള ഇവയ്ക്ക് ചെറിയ കൂടുകളേക്കാൾ വലിയ കൂടുകളാണ് അനുയോജ്യം. കൂടാതെ നന്നായി ചൂളമടിക്കാനും തത്തകളെ പോലെ സംസാരിക്കാനുമുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. അതിന് മതിയായ ട്രെയിനിങ് ആവശ്യമാണെന്ന് മാത്രം. ഇനി ഇവയുടെ ഭക്ഷണം നോക്കാം. തിന, സൺഫ്ലവർ സീഡ്, കടല, ചെറുപയർ, ചോളം എന്നിവയാണ് ഇവയുടെ ഇഷ്ടഭക്ഷണം. തലയ്ക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന തുവലുകളാണ് ഇവയുടെ മുഖ്യ ആകർഷണം. മനുഷ്യനോട് വളരെ ഇണങ്ങുന്ന ഇവയ്ക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.